സംസാരിച്ചുകൊണ്ട് ഫുഡ് കഴിക്കുന്ന സ്വഭാവം ഒരുപാട് പ്രശ്നങ്ങൾക്ക് അത് കാരണമാവും. മരണം വരെ അത് കാരണം സംഭവിക്കാം. ഒന്നാമതായി ചോക്കിംഗ് ആണ്. ചോക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഈ ഫുഡിന് ചെറിയ ചെറിയ കഷ്ണങ്ങൾ ശ്വാസനാളത്തേക്ക് കയറി അവിടെ ബ്ലോക്ക് ആയിട്ട് ശ്വാസം കിട്ടാതെ ആൾ മരിച്ചു പോവാം. രണ്ടാമതായിട്ട് ഈ സംസാരിച്ചുകൊണ്ട് ഫുഡ് കഴിക്കുമ്പോൾ ഫുഡിൻ്റെ കൂടെ കുറച്ച് എയർ ഇങ്ങനെ എന്ത് ചെയ്യും, വയറ്റിലേക്ക് ചെല്ലും. അവിടെ ഇങ്ങോട്ട് ആ എയർ കയറിയിട്ട് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരാം. മൂന്നാമതായിട്ട് ദഹനക്കേടാണ്. കാരണം ഫുഡ് കഴിക്കുമ്പോൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചവക്കുന്നത് കുറയും, പെട്ടെന്ന് ഇറക്കി വിടുക ചെയ്യാം. അപ്പോൾ ആ ഫുഡ് അങ്ങനെ തന്നെ ഉള്ളിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ ദഹനം കുറയും, അതിൻ്റെ ബാക്കി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി ഒരിക്കലും ഫുഡ് കഴിക്കുന്ന സമയത്ത് സംസാരിക്കരുത്. ഓക്കെ.